Hi friends, Research PSC YouTube channel like ningal swagatham. Njan Abhilash. Nammal nokkan povunnathu innu nadana company board LGS inde maths chodyangala nokkan povunnathu. Maths 20 questions undannu. Aa 20 chodyangala nammal adinte uttarangalanu nokkan povunnathu. Maths part neluppo aayirunnu compared to previous questions chodichu varuna nilavil chodichu varuna chodyangalanu chodichathu. Appo nammal discuss cheytha chodyangalanu muluvanum. Appo namukku aadyam aadha chodyathilottu po. ആദ്യത്തെ ചോദ്യം താഴെ തന്നിട്ടുള്ള ശരിയായ പ്രസ്താവന ഏതെന്നാണ് ബോർഡ് മാസിലെ ചോദ്യമാണ് പക്ഷേ ഇവിടെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് അതായത് നാല് കണ്ടീഷൻ തന്നിട്ട് ഇതിൽ ശരിയായിട്ടുള്ള ഏതെന്നാണ് ചോദ്യം നമുക്ക് ആദ്യത്തെ കണ്ടീഷൻ നോക്കാം ആദ്യത്തേത് 50 ഓപ്ഷൻ വൈസ് പോകുന്നതായിരിക്കും എളുപ്പം കേട്ടോ അപ്പോൾ 52 ഡിവൈഡ് ബൈ 4 എന്നാൽ ഡിവിഷൻ എന്നാൽ ഇവിടെ ഏതാണ് ഡിവൈഡ് എന്നാൽ മൈനസ് ആണ് എടുത്തിട്ടുള്ളത് 4 പ്ലസ് പ്ലസ്സിന് പകരം ഇൻറ്റു അടുത്ത് ഇൻറ്റു എടുക്കും ഇൻറ്റുവിന് പകരം ഏതാണ് പ്ലസ് മൈനസ് 2 മൈനസ് എന്നാൽ ഡിവിഷൻ ഇതാണ് തന്നിട്ടുള്ളത് ഈ ഒരു കണ്ടീഷൻ വെച്ച് 8/2 4 5×4 20 52 52 - 20 32 പ്ലസ് 4 ഉത്തരം എത്ര കിട്ടും 36 തന്നിട്ടുള്ള കണ്ടീഷൻ ശരിയാണ് ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ് ഓക്കെ അടുത്ത ചോദ്യം ഒരു ശ്രേണി പൂർത്തീകരിക്കാണ്ട് തന്നിട്ടുണ്ടായിരുന്നത് ഇവിടെ നമുക്കറിയാം കാണാം അറിയാം എ ബി സി ഡി എന്ന ആ ഒരു ഓർഡറാണ് ഇതിന് മുമ്പ് പി എസ് സി ചോദ്യം ചോദിച്ചിട്ട് കഴിഞ്ഞ ഒരു എൽ ഡി ഇപ്പം നടന്ന എൽ ഡിക്ക് മുമ്പുള്ള ഒരു എൽ ഡിയിൽ ഈ ടൈപ്പ് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു എ ബി സി ഡി പൂർത്തീകരിക്കാനുള്ള ചോദ്യമാണ് അപ്പോൾ എ ബി അത് കഴിഞ്ഞ് നമുക്ക് വരേണ്ടത് അവിടെ സി ആണ് ആ സി അവിടെ മിസ്സിംഗ് ആണ് സി ഡി അടുത്ത് എ കഴിഞ്ഞ് വീണ്ടും ബി വരണം ബി മിസ്സിംഗ് ആണ് സി ഡി വീണ്ടും എ കഴിഞ്ഞ് വീണ്ടും ബി വരണം ബി മിസ്സിംഗ് ആണ് സി ഡി അടുത്ത് എ വരണം അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ മിസ്സിംഗ് ആയിട്ടുള്ളത് സി ബി ബി എ അതായതാണ് ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ഉത്തരം ഓക്കെ അടുത്ത ചോദ്യം ഇതായിരുന്നു ഒറ്റയാന കണ്ടെത്തുക ഇന്നത്തെ ചോദ്യത്തിൽ ക്യാൻസൽ ആകാൻ സാധ്യത ഉണ്ടെങ്കിൽ ഈ ചോദ്യമായിരിക്കും സാധ്യത കാരണം ഒറ്റയാന കണ്ടെത്തുമ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു റിലേഷൻ ഉണ്ടോ ഒറ്റ സംഖ്യ ഇരട്ടസംഖ്യ അങ്ങനെ നോക്കാൻ പറ്റില്ല അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ എ കൊടുക്കേണ്ടി വരും പലരും ആൻസർ ചെയ്തിട്ടുണ്ടാകുക ഓപ്ഷൻ എ ആയിരിക്കും 196 അത് മാത്രമാണ് പെർഫെക്റ്റ് സ്ക്വയർ എന്ന് വെച്ചാൽ ഓപ്ഷൻ എ ആയിരിക്കും മാർക്ക് ചെയ്തിട്ടുള്ളൂ പക്ഷേ അങ്ങനെ നോക്കാൻ പറ്റും തോന്നുന്നില്ല കാരണം 196 പെർഫെക്റ്റ് സ്ക്വയർ ആണെന്ന് എടുക്കാം അങ്ങനെയാണെങ്കിൽ 125 ഒരു പെർഫെക്റ്റ് ക്യൂബാണ് ബാക്കിയൊന്നും ക്യൂബല്ല അങ്ങനെ എടുക്കേണ്ടി വരും അപ്പോൾ ആ ഒരു രീതിയിൽ ഇത് പറ്റുന്നതല്ല അല്ലെങ്കിൽ നമ്മുടെ അക്കങ്ങൾ തന്നിട്ടുള്ള അക്കങ്ങളുടെ തുക നോക്കിയിട്ട് ഏതിൻ്റെയൊക്കെ ഗുണിതമാണ് ബാക്കിയെല്ലാം 3 ഗുണിതം ബാക്കിയുള്ളത് 3 ഗുണിതമല്ല അങ്ങനെ ആയിരിക്കും ഒറ്റയാണ് കണ്ടത് ഒന്നുകിൽ എല്ലാ സംഖ്യകളും 3 ഗുണിതമായിരിക്കും അല്ലെങ്കിൽ 2 ഗുണിതം 6 ഏതെങ്കിലും ഗുണിതമായിരിക്കണം അപ്പോൾ ആ ഒരു കണ്ടീഷനും ഇവിടെ ആപ്ലിക്കബിൾ അല്ല എന്നാൽ സംഖ്യയുടെ അക്കങ്ങളുടെ തുക നോക്കുമ്പോൾ 1+9+6 അക്കങ്ങളുടെ തുക 16 കിട്ടും ഇവിടെ അക്കങ്ങളുടെ തുക 6 കിട്ടുന്നുണ്ട് ഇവിടെ അക്കങ്ങളുടെ തുക 1+3+5 9 കിട്ടും ഇവിടെ അക്കങ്ങളുടെ തുക 3+5 8 കിട്ടും ഇവിടെ എല്ലാം ഇരട്ട സംഖ്യ 9 മാത്രമാണ് ഒറ്റ സംഖ്യ അങ്ങനെ നോക്കുകയാണെങ്കിൽ 135 എടുക്കാൻ കഴിയും അല്ലാതെ ഒറ്റ സംഖ്യ അല്ല ഡയറക്റ്റ് എടുക്കാൻ ഇത് മാത്രം ഇരട്ട സംഖ്യ വരും അങ്ങനെ നോക്കാൻ പറ്റില്ല അങ്ങനെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ആൻസർ ഓപ്ഷൻ സി ആയിരിക്കും പക്ഷേ ഈ ചോദ്യം ഡിലീറ്റ് ചെയ്യാനൊരു സാധ്യതയുണ്ട് കാരണം ഇതേപോലെയുള്ള ചോദ്യങ്ങൾ നിരവധി ക്വസ്റ്റ്യൻസ് പി എസ് സി അവസാനം ഡിലീറ്റ് ചെയ്യാണ് ചെയ്യാറുള്ളത് കഴിഞ്ഞ ഇപ്പോൾ നടന്ന പല എക്സാമുകളും ഇതേ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു ഇതും ഡിലീറ്റ് ചെയ്യാനാണ് സാധ്യത അല്ലെങ്കിൽ ഓപ്ഷൻ സി ആയിരിക്കും ആൻസർ ഓക്കെ അടുത്ത ചോദ്യം ഇതായിരുന്നു അമേരിക്ക എന്നതിന് കോഡ് ഭാഷയിൽ ഇങ്ങനെ എഴുതിയാൽ ഇംഗ്ലണ്ടിനെ എങ്ങനെ എഴുതാമെന്നാണ് ചോദ്യം അല്ലേ ഇതിൽ കോഡിൽ വേറെ അക്കങ്ങളുടെ നമ്പറൊന്നും അല്ല തന്നിട്ടുള്ളത് എയും എമ്മും അങ്ങോട്ടും ഇവിടെ തിരിച്ചിട്ടിട്ടുണ്ട് എയിനും എമ്മിന് തിരിച്ചിട്ടിട്ടുണ്ട് അതുപോലെ ഇയും ആറും തിരിച്ചിട്ടിട്ടുണ്ട് സിയും ഐയും തിരിച്ചിട്ടുണ്ട് ഇതുപോലെ അക്കങ്ങളെ പരസ്പരം മാറ്റിയാണ് എഴുതിയിട്ടുള്ളത് അങ്ങനെ നമുക്ക് ഇംഗ്ലണ്ടിനെ എങ്ങനെ തിരിച്ചെഴുതാം എന്നും ഇയും ആദ്യം മാറ്റി എഴുതുക ജിയും എല്ലും മാറ്റി എഴുതുക എയും എന്നും മാറ്റി എഴുതുക ഇങ്ങനെ ഒരു ഏതാണ് ഓപ്ഷൻ ഇങ്ങനെ വരുന്ന ഓപ്ഷൻ ഏതാണ് ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് അടുത്ത ചോദ്യം ഇതായിരുന്നു ജി കെ പാട്ടിൽ നിന്നുള്ള ചോദ്യമാണ് ഗോവ പനാജി എങ്കിൽ ഏതിനാണ് ഷില്ലോങ് അതായത് ഗോവയുടെ തലസ്ഥാനം പനാജിയാണ് അങ്ങനെയാണെങ്കിൽ ഏതിൻ്റെ തലസ്ഥാനമാണ് ഷില്ലോങ് മേഘാലയയുടെ തലസ്ഥാനമാണ് ഷില്ലോങ് ആൻസർ മേഘാലയാണ് ഓപ്ഷൻ ഡി ആയിരുന്നു അതിൻ്റെ ഉത്തരം ഓക്കെ അടുത്ത ചോദ്യം ഇതായിരുന്നു അഞ്ചു പേർ വഴിയിലൂടെ നടന്നു പോവുകയാണ് എയുടെ മുന്നിലായി ഡിയും എയുടെ മുന്നിലായി ഡി നടക്കുന്നുണ്ട് ബിക്ക് പിന്നിലായി ഇ നടക്കുന്നുണ്ട് അടുത്ത് ബിക്ക് പിന്നിലായിട്ടാണ് ആര് നടക്കുന്നത് ഇ നടക്കുന്നത് എയുടെയും ബിയുടെയും മധ്യത്തായി സി നടക്കുന്നു എയുടെയും ബിയുടെയും മധ്യത്തിലായി സി നടക്കും അപ്പം എ ബിയുടെ സ്ഥാനം എവിടെയാണ് എയ്ക്കും ബിക്കും നടുക്ക് എയ്ക്കും ബിക്കും നടുക്ക് സി ഉണ്ട് ബിയുടെ താഴെ നമ്മൾ ഓൾറെഡി വരച്ച് വെച്ചിട്ടുണ്ട് ഇ ആണ് ഇതായിരിക്കും ഓർഡർ ഡി എ സി ബി ഇ ഈ ഓർഡറാണെങ്കിൽ ഇതിൽ ഏറ്റവും മധ്യത്തായി നടക്കുന്ന ആരാണ് ഇവരുടെ അഞ്ചു പേരുടെ മധ്യത്തിൽ ആരാണ് സി ആണ് ഇവയുടെ മധ്യത്തിൽ നടക്കുന്നത് ആൻസർ ഓപ്ഷൻ ഡി ആണ് ഉത്തരം
ഓക്കെ, അടുത്ത ചോദ്യം ഇതായിരുന്നു, റെയിൽവേ എന്നത് ഈ കോഡാണെങ്കിൽ സ്റ്റേഷൻ എന്നതിൻ്റെ കോഡ് എന്തെന്നാണ്? ഇതിൽ വേറെ ഒന്നുമില്ല, നമ്മൾ സ്ഥിരം ചെയ്യുന്ന സംഖ്യയുടെ അക്കങ്ങളുടെ ആറിൻ്റെ എത്രാമത്തെ ലെറ്ററാണ്, അക്കങ്ങളുടെ നമ്പർ എ തൊട്ട് ഇസഡ് വരെ എഴുതുക, ഓരോ അക്കങ്ങളുടെ നമ്പർ കൊടുക്കുക. ആറ് എത്രാമത്തെ, ആറ് പതിനെട്ടാമത്തെ ലെറ്റർ, എ ഒന്നാമത്തെ ലെറ്റർ, ഐ ഒൻപതാമത്തെ ലെറ്റർ, ആ ഒരു ഓർഡറിലുള്ള സംഖ്യകളാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ സ്റ്റേഷൻ എന്ന വാക്കിന് നമുക്ക് എങ്ങനെ എഴുതാമെന്നാണ് ചോദ്യം, അല്ലേ? സ്റ്റേഷൻ എന്ന വാക്കിന് എങ്ങനെ എഴുതാമെന്ന്, എസ് എത്രാമത്തെ ലെറ്റർ ആണ്, എസ് എത്രാമത്തെ ലെറ്റർ നോക്കുക, അത് പത്തൊമ്പതാമത്തെ ലെറ്റർ ആയിരിക്കും, എസ് പത്തൊൻപതാമത്തെ ലെറ്റർ ആയിരിക്കും, അതുപോലെ ടി എന്ന് പറയുന്നത് ഇരുപതാമത്തെ ലെറ്റർ ആയിരിക്കും, എ എന്ന് പറയുന്നത് നമുക്കറിയാം ഒന്നാമത്തെ ലെറ്റർ ആണ്, അത് അടുത്തേതാണ് വീണ്ടും ടി ആണ്, ഇരുപതാമത്തെ ലെറ്റർ ആണ്, ഐ ഐ എന്ന് പറയുന്നത് എത്രാമത്തെ, ഒൻപതാമത്തെ ലെറ്റർ. ഈ ഒരു ഓർഡർ നോക്കിയാൽ മതി, പത്തൊൻപത്, ഇരുപത്, ഒന്ന്, ഇരുപത്, ഒൻപത്, ഈ ഒരു ഓർഡർ വരുന്ന ഏതാണ്, ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം, ഓപ്ഷൻ ബിയിലേ വരുന്നുള്ളൂ. ഇങ്ങനെ ഈ ഒരു ഓർഡർ വരുന്ന ഓപ്ഷൻ ബി മാത്രമേ ഉള്ളൂ, ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം ഇതായിരുന്നു, പുസ്തകം ഗ്രന്ഥകാരൻ എന്ന പോലെയാണ് പ്രതിമയ്ക്കാരെന്നാണ്. പുസ്തകം എഴുതുന്നത് ഗ്രന്ഥകാരൻ, എഴുതുന്ന ആളാണ്. അങ്ങനെയാണെങ്കിൽ പ്രതിമയെ നിർമ്മിക്കുന്ന ആരാണ്? ശില്പിയാണ്. ഓപ്ഷൻ ബി ആണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, വരിയും നിരയും അതിൽ നിന്നുള്ള ചോദ്യമാണ് അടുത്തത്. 42 കുട്ടികളൊരു ക്ലാസ്സിൽ മഹേഷിൻ്റെ സ്ഥാനം മുകളിൽ നിന്ന് 19 താഴെ നിന്ന് എത്രാമതെന്നാണ്. അതായത് മൊത്തം 42 കുട്ടികളുണ്ട്, ആ ക്ലാസ്സിൽ മഹേഷിൻ്റെ സ്ഥാനം മുകളിൽ നിന്ന് 19 എങ്കിൽ പുറകിൽ നിന്ന് എത്രയെന്നാണ്. അപ്പം മുകളിൽ നിന്നുള്ള സ്ഥാനം 19 കുറയ്ക്കുക, അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ നമ്മുടെ ഉത്തരം കിട്ടും. 42 -19 കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? 23. 23 +1 എത്ര കിട്ടും? 24. ഓപ്ഷൻ സി ആണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. ഓക്കെ, ഇന്നത്തെ ചോദ്യത്തിൽ നല്ലൊരു ചോദ്യം ഇതായിരുന്നു, ഒരാൾ 50 ഉയരമുള്ളൊരു തൂണിൽ കയറാൻ ശ്രമിക്കുന്നു, ഒരു മിനിറ്റിൽ അയാൾ അഞ്ച് മീറ്റർ മുകളിലേക്ക് കയറുന്നു എങ്കിലും 2 താഴോട്ട്, 5 മുകളിലോട്ട് കയറിയിട്ട് 2 താഴോട്ട് വരുന്നുണ്ട്. അപ്പോൾ അയാൾ എത്ര മീറ്ററേ കയറിയിട്ടുള്ളൂ? 3 കയറിയിട്ടുള്ളൂ. അയാൾ ഒരു മിനിറ്റിൽ മൂന്ന് മീറ്റർ ഉയരമാണ് കയറുന്നത് എങ്കിൽ എത്രാമത്തെ മിനിറ്റിൽ അയാൾ മുകളിലെത്തുമെന്നാണ് ചോദ്യം. എത്രാമത്തെ മിനിറ്റിൽ മുകളിലെത്തുമെന്നാണ്. അപ്പോൾ ഈ കിട്ടിയ 3 50/3 ചെയ്ത് വെക്കരുത്, ഇവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ആദ്യം തന്നിട്ടുള്ള ഈ 5 50 നിന്ന് കുറയ്ക്കുക, 50 നിന്ന് 5 കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? 45 അല്ലേ. ഈ 45 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അപ്പോൾ എത്ര കിട്ടും? 1 × 15 = 5 മിനിറ്റ് എന്ന് കിട്ടും. ഈ 15 നോക്കിക്കേ, ഓരോ മിനിറ്റ് അയാൾ 3 വെച്ച് കയറാണെങ്കിൽ 15 × 3 എത്ര നീട്ടും? 45 കിട്ടി. അതായത് 15-ാമത്തെ മിനിറ്റിൽ അയാൾ 45 ഉയരത്തിലെത്തി, അയാൾ കയറി 45 ഉയരത്തിലെത്തി. ഇനി ഒരു 5 കൂടെ പോരെ, മൊത്തം 50 ആണ് ഉയരം. 15-ാമത്തെ മിനിറ്റ് അയാൾ 45 എത്തി, അടുത്ത മിനിറ്റിൽ അയാൾ 5 കയറിയിട്ടല്ലേ 2 താഴോട്ട് ഇറങ്ങുന്നത്? കയറിയിട്ട് ഇറങ്ങുമ്പോഴാണ് 3. നമുക്ക് കയറിയിട്ട് ഇറങ്ങുന്നത് നോക്കണ്ട, എത്രാമത്തെ മിനിറ്റിൽ അയാൾ മുകളിലെത്തും. അതായത് 50 ഫിനിഷ് ചെയ്യുന്ന മിനിറ്റാണ് ചോദ്യം. 15-ാമത്തെ മിനിറ്റ് 45 എത്തി, അടുത്ത 16-ാമത്തെ മിനിറ്റ് 5 കയറി, അയാൾ 50 ഫിനിഷ് ചെയ്യുകയാണ്. അപ്പോൾ 16-ാമത്തെ മിനിറ്റിലാണ് കയറുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. പലരും മാറ്റിത്തെറ്റിച്ച് എഴുതിയ സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ്, 17 എഴുതി കാണും. എന്നാൽ ഇതിൻ്റെ ആൻസർ 16 ഇതിൻ്റെ ഉത്തരം. ഇത് പ്രീവിയസ് ആണ്, ഓൾറെഡി ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് കുരങ്ങനെ എന്തൊക്കെ വെച്ച് മുമ്പ് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഇടയ്ക്കൊരു എക്സാമിനും ഈ ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു ചോദ്യമായിരുന്നു. അടുത്ത ചോദ്യത്തിലോട്ട് പോകും. ഓക്കെ, അടുത്ത ചോദ്യം ലെസ്സാകും. എൽസിഎം കണ്ടുപിടിക്കുകയാണ്. 18, 36, 72 എന്നീ സംഖ്യകളുടെ ലെസ്സാകും എത്രയെന്നാണ്. ഒന്നുകിൽ ഡിവൈഡ് ചെയ്ത് നോക്കാം, അതിൻ്റെ ആവശ്യമില്ല. എപ്പോഴും എൽസിഎം വരുന്നത് തന്നിട്ടുള്ളതിൽ വലിയ സംഖ്യയെ ബാക്കിയുള്ള സംഖ്യകൾ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ, പൂർണ്ണമായും ഡിവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് തന്നെയായിരിക്കും എൽസിഎം. 72 18 കൊണ്ട് പറ്റൂലേ? 18 × 4 72 36 × 2 72 എല്ലാ സംഖ്യ കൊണ്ട് 72 ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ തന്നിട്ടുള്ളതിൽ വലിയ സംഖ്യ 72 തന്നെയായിരിക്കും ഈ സംഖ്യയുടെ എൽസിഎം. ഓപ്ഷൻ എ ആണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം ഇതായിരുന്നു, ഭിന്നസംഖ്യയിൽ കുറയ്ക്കാനുള്ള ചോദ്യം. 5/9 -1/3 എന്നായിരുന്നു ചോദ്യം. ഭിന്നസംഖ്യയിൽ കുറയ്ക്കാൻ തന്നിട്ടുള്ള സംഖ്യകളുടെ ഡിനോമിനേറ്റർ തമ്മിൽ ക്രോസ് ചെയ്ത് ഗുണിച്ചാൽ മതി. 9 × 3 എത്ര? 27. ഇത് ക്രോസ് ചെയ്യും. 5 × 3 15 - 9 15 - 9 എത്ര? 15 - 9 6/27 3 കൊണ്ട് വെട്ടിപ്പോവും. 3 6 2 3 ഇവിടെ 9 2/9 എന്നായിരിക്കും ഉത്തരം. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം മാത്സിലെ ബേസിക് എന്നുള്ളൊരു ചോദ്യമാണ്. ദശാംശ സംഖ്യകൾ തമ്മിൽ കൂട്ടുന്നതാണ്. ഇത് നമുക്ക് ചെയ്ത് നോക്കാതെ തന്നെ കിട്ടും. ഇവിടെ 6.something ഉണ്ട്, ഇവിടെ 6.something. അപ്പോൾ 12.something ആയിരിക്കും ഉത്തരം വരുന്നത്. 12 വരുന്ന ഓപ്ഷൻ ഒന്നേ ഉള്ളൂ. ഇവിടെ 0.12 1.2 12 ഇവിടെ 126. അതിൽ നിന്ന് തന്നെ ആൻസർ ഓപ്ഷൻ ബി ആണെന്ന് കിട്ടും. അല്ലാതെ ചെയ്ത് നോക്കിയാലും ഒരു കുഴപ്പമില്ല. 6.0017
ഇവിടെ പോയിൻ്റ് 617 അടുത്ത് 6.017 എന്ന് കിട്ടും. അങ്ങനെ ചെയ്ത് നോക്കിയാൽ ഉത്തരം കിട്ടും. ഇവിടെ 7 വരും, 7 14 ഒന്ന്, 15 ശിഷ്ട ഒന്ന്, ഇവിടെ 3 6 12 12.6357 ഇതേ ഉത്തരമായിരിക്കും കിട്ടുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം. ഇത് ബേസിക് ആയിട്ടൊരു ചോദ്യമാണ്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏതെന്നാണ്? ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ എന്ന് വെച്ചാൽ ഏതാണ്? ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ, ഒരേ ഒരു ഇരട്ട അഭാജ്യ സംഖ്യ, എല്ലാം ചോദിച്ചാൽ ഏത് തന്നെയാണ്? ആൻസർ ഓപ്ഷൻ സി, രണ്ടാണ്. കാരണം പൂജ്യമല്ല ഒന്നെന്ന് പറഞ്ഞാൽ അഭാജ്യവും അഭാജ്യവും അല്ലാത്ത സംഖ്യയാണ്. ആദ്യത്തെ ഒറ്റയക്കമായ അഭാജ്യസംഖ്യ 3 ആണ്, എന്നാൽ ഇരട്ടക്കമായ ഒരേ ഒരു അഭാജ്യസംഖ്യയുള്ളൂ, അതാണ് ആദ്യത്തെ അഭാജ്യസംഖ്യയായ 2. ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ. ഓക്കെ, അടുത്ത ചോദ്യം ലാഭവും നഷ്ടത്തിനുള്ള ചോദ്യമായിരുന്നു. ഒരാൾ 6000 രൂപയ്ക്ക് വാങ്ങിയ മൊബൈൽ ഫോൺ 4200 രൂപയ്ക്ക് വിറ്റെങ്കിൽ നഷ്ട ശതമാനം എത്രയെന്നാണ്? 6000 രൂപയുടെ മൊബൈൽ 4200 രൂപയ്ക്ക് വിറ്റാൽ നഷ്ടം എത്ര രൂപയാണ്? 1800 രൂപ നഷ്ടമാണ്. നഷ്ടം സംഭവിച്ച രൂപ 1800 രൂപയാണ്. അതായത് നഷ്ട ശതമാനം കണ്ടിട്ട് നഷ്ട ശതമാന ഫോർമുല എന്താണ്? നഷ്ടം ഡിവൈഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു 100 അല്ലേ. അപ്പോൾ നഷ്ട ശതമാനം കണ്ടിട്ട് നഷ്ടമായ 1800 ഡിവൈഡ് ബൈ വാങ്ങിയ വില എത്രയാണ്? 6000 × 100. 2 0 2 0 വെട്ടി, 1 0 വെട്ടിപ്പോയി. 6 18 3 തവണ എത്ര ശതമാനം ഒന്ന് കിട്ടും? ആൻസർ ഓപ്ഷൻ സി, 30%. ഓക്കെ, അടുത്ത ചോദ്യം ട്രെയിനിൻ്റെ ചോദ്യമായിരുന്നു. 108 കിലോമീറ്റർ പെർ അവർ വേഗത്തിലോടുന്ന തീവണ്ടി ഒരു പോസ്റ്റിന് കടക്കാൻ 30 സെക്കൻഡ് എങ്കിൽ തീവണ്ടിയുടെ നീളം എത്ര എന്നാണ് ചോദ്യം അല്ലേ. അപ്പോൾ ആദ്യം ഡിസ്റ്റൻസാണ്, ഡിസ്റ്റൻസ് എന്തായിരിക്കും? ഉറപ്പായിട്ടും ഒരു പോസ്റ്റിനെ ഒരു വ്യക്തിയെ കടന്നു പോകുന്നെങ്കിൽ ആ തീവണ്ടിയുടെ നീളം തന്നെ ആയിരിക്കും ടോട്ടൽ ഡിസ്റ്റൻസ്. അതുകൊണ്ട് തന്നെ ഡിസ്റ്റൻസ് ഈക്വൽ ടു സ്പീഡ് ഇൻറ്റു ടൈം ചെയ്താൽ മതിയാവും. സ്പീഡ് എത്ര തന്നിട്ടുണ്ട്? 108 കിലോമീറ്റർ പെർ അവർ ആണ്. നമുക്ക് ടൈം തന്നിട്ടുള്ള സെക്കൻഡാണ്, ഓപ്ഷൻ എല്ലാം മീറ്ററാണ്. അതുകൊണ്ട് തന്നെ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലോട്ട് കൺവേർട്ട് ചെയ്യണം. അതിനായിട്ട് എത്ര കൊണ്ട് ഗുണിക്കണം? കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലോട്ട് കൺവേർട്ട് ചെയ്യാൻ 5/18 കൊണ്ട് ഗുണിക്കണം. ഇൻറ്റു ടൈം എത്രയാണ്? 30 സെക്കൻഡ്. ഓക്കെ, 18 108 എത്ര തവണ പോവും? 6 തവണ. 6 × 5 30, 30 × 30 3 × 3 9, 2 0 900 മീറ്റർ. ഓപ്ഷൻ സി ആണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം ഇതായിരുന്നു. 15 നും 95 നും ഇടയിൽ 8 എത്ര ഗുണിതങ്ങളുണ്ട്? അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ 15 ഡിവൈഡ് ചെയ്യുമ്പം 1 കിട്ടും. അതുപോലെ 95 ഡിവൈഡ് ചെയ്യുമ്പം 1 തവണ, 15 1 തവണ. അപ്പം 2 ഹരണഫലങ്ങൾ 11 1 ആയിരിക്കും. ഇവിടെ വ്യത്യാസം 11 - 1. ആൻസർ ഓപ്ഷൻ ഡി, 10 തന്നെ ആയിരിക്കും കിട്ടുന്നത്. ഇടയിലെന്ന് പറയുമ്പോൾ 16 നോക്കുന്നത്, 16 നോക്കും, 16 ÷ 8 2 കിട്ടും. പക്ഷേ അവിടെ ശിഷ്ടം 0 ആയിരിക്കും. അപ്പം ആൻസറിൽ വ്യത്യാസം വരും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ നോർമൽ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ വഴി ഫസ്റ്റ് ടൈം കണ്ടുപിടിക്കുക. 15 നും 95 നും ഇടയിൽ വരുന്നത്, 15 കൂട്ടാമല്ലോ, 15 ഇടയിൽ വരുന്നത് ആദ്യത്തെ ഫസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ 16 ആയിരിക്കും. ലാസ്റ്റ് ടൈം 95 മുൻപ് വരുന്നത് 88 ആയിരിക്കും അവസാന പദം. ആദ്യ പദം 16, അവസാന പദം 88. അങ്ങനെ ആദ്യ പദവും അവസാന പദവും കിട്ടിക്കഴിഞ്ഞാൽ അരിത്തമെറ്റിക് സീക്വൻസ് അനുസരിച്ച് അവസാന പദം മൈനസ് ആദ്യ പദം ഡിവൈഡ് ബൈ കോമൺ ഡിഫറൻസ്. കോമൺ ഡിഫറൻസ് എപ്പോഴും എത്ര ആയിരിക്കും? 8 ഗുണിതം ആയതുകൊണ്ട് തന്നെ 8 തന്നെ ആയിരിക്കും കോമൺ ഡിഫറൻസ്. +1 ആയിരിക്കും നമ്മുടെ ഉത്തരം. 88 - 16 72/8 + 1 അതായത് 9+1. അങ്ങനെ ചെയ്താലും 10 തന്നെ ആയിരിക്കും ഉത്തരം കിട്ടുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം ഹരിക്കാനുള്ളൊരു ചോദ്യമാണ്. 1573 രൂപ 11 പേർക്കായി വിധിച്ചാൽ ഓരോരുത്തർക്കും എത്ര രൂപ കിട്ടുമെന്നാണ്. 1573 11 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. 1 തവണ 11, ശിഷ്ടം 4, 47 - 11 4 തവണ 44, ശിഷ്ടം 3. 3 അടക്കം എത്ര തവണ? 3 തവണ 33. 0 നേട്ടും. ആൻസർ എത്ര ആയിരിക്കും? 143. ഓപ്ഷൻ സി ആണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം 7 ആദ്യത്തെ 5 ഗുണിതങ്ങളുടെ ശരാശരി എന്നാണ്. അപ്പോൾ 7 ആദ്യത്തെ ഗുണിതം എന്ന് പറയുന്നത് 7 ആണ്. 5-ാമത്തെ ഗുണിതമാണ്. 5-ാമത്തെ 7 × 5 = 35. അതായത് 7 ൻ്റെയും 35 ൻ്റെ ശരാശരി ഈ 2 സംഖ്യകൾ തമ്മിൽ കൂട്ടുക, അതിൻ്റെ പകുതി ആയിരിക്കും ഉത്തരം. 35 + 7 42 ÷ 2 ആൻസർ എത്ര നേട്ടും? 21 ആയിരിക്കും ഉത്തരം. അല്ലാന്നുണ്ടെങ്കിൽ 7 × ഷോർട്ട് കട്ട് ഉണ്ട്. 7 × 5 ഗുണിതം വരുമ്പോൾ 1 കൂട്ടുക, 6 ൻ്റെ പകുതി കൊണ്ട് ഗുണിച്ചാൽ മതി. അത് 7 × 3. അങ്ങനെ ചെയ്താലും ഉത്തരം എത്ര തന്നെ കിട്ടും? 21. ഏത് രീതിയിലാണ് ചെയ്യാം? ഇതാണ് നോർമലായിട്ട് ചെയ്യേണ്ട മെത്തേഡ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, 21 ആണ് ഇതിൻ്റെ ഉത്തരം. ഓക്കെ, 20-ാമത്തെയും അവസാനത്തെ ചോദ്യം ഇതായിരുന്നു. റൂട്ട് വെച്ചിട്ടുള്ള കണക്കായ നമുക്ക് സ്ക്വയറൊക്കെ അറിയാം. 20 സ്ക്വയർ അറിയാമെന്നുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ ഉത്തരം കിട്ടിക്കാണും അല്ലേ. അതായത് റൂട്ട് ഓഫ് 248 + റൂട്ട് ഓഫ് 51
പ്ലസ് റൂട്ട് 169 169 സ്ക്വയർ റൂട്ട് എത്രയാണ്? 13 അപ്പം 51 + 13 എത്ര നേട്ടം? 64. റൂട്ട് 64 എത്രയാണ്? റൂട്ട് 64 എട്ടിൻ്റെ സ്ക്വയറാണ് 64. അപ്പോൾ 248 + 8 റൂട്ട് 256. റൂട്ട് 256 എത്രയുടെ സ്ക്വയറാണ്? 256 16 സ്ക്വയറാണ്. ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ഉത്തരം. അപ്പോൾ 20 ചോദ്യങ്ങളുണ്ടായിരുന്നു. 20 ചോദ്യങ്ങൾ നമ്മൾ ചെയ്തു. എളുപ്പമുള്ള ചോദ്യങ്ങളാണ്, അതാണ് പെട്ടെന്ന് പറഞ്ഞു പോയത്. പെട്ടെന്ന് പറയാനുള്ള ചോദ്യങ്ങളുണ്ട് നല്ല രീതി. കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റിൽ പല ചോദ്യങ്ങൾക്ക് ഒരുപാട് സമയം എടുത്ത കണക്കുകളായിരുന്നു. എന്നാൽ ഇവിടുത്തെ 20 ചോദ്യവും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉത്തരം പറഞ്ഞ് നോക്കി മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഉത്തരങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അത് കൺഫ്യൂസിംഗ് ആയിട്ടൊരു ഒറ്റയാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ ചോദ്യങ്ങളും ഉത്തരം കിട്ടുന്നതായിരുന്നു. അതും ചിലപ്പോൾ ഉത്തരം അത് കൊടുക്കാം, അല്ലെങ്കിൽ ക്യാൻസൽ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു. തുടർന്നും ഇതുപോലുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഈ വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലേക്ക് കാണാം.